22 വേൾഡ് റെയിൻ ഫോറസ്റ്റ് ഡേ. മഴക്കാടുകളുടെ പ്രാധാന്യത്തെയും അവയുടെ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും എടുത്തു കാണിക്കാനാണ് ജൂൺ 22 വേൾഡ് റെയിൻ ഫോറസ്റ്റ് ഡേ എന്ന പേരിൽ നാം ആചരിക്കുന്നത്. 2017 ജൂൺ 22 ആദ്യമായി വേൾഡ് റെയിൻ ഫോറസ്റ്റ് ഡേ ആചരിക്കാൻ തുടങ്ങിയത്. വളരെയധികം മഴ ലഭിക്കുന്ന വനങ്ങളെയാണ് മഴക്കാടുകൾ എന്ന് പറയുന്നത്. ഭൂമിയിൽ 2/3 ഭാഗം സസ്യങ്ങളും ജന്തുജാലങ്ങളും മഴക്കാടുകളിലാണ്. മഴക്കാടുകൾ 2 തരമുണ്ട്: ഉഷ്ണമേഖലാ മഴക്കാടുകൾ, മിതോഷ്ണമേഖലാ മഴക്കാടുകൾ. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ ഏറ്റവും വൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടാണ് ആമസോൺ. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ, ആമസോൺ റെയിൻ ഫോറസ്റ്റ്. നന്ദി, നമസ്കാരം.